ഹായ് കൂട്ടുകാരെ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സീരീസ് വ്ലോഗ്സ്. ഞാൻ ശ്രീകല. മൊത്തം വെള്ളത്തിൽ കിടക്കുക. തമിഴ്നാട് മൊത്തം മഴ, മദ്രാസിലെ മഴയെല്ലാം കഴിഞ്ഞ് ഒരുവിധമാക്കി വന്നപ്പോഴത്തേക്ക് നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങൾ തൂത്തുക്കുടി, തെങ്കാശി, കോവിൽപ്പെട്ടി, തിരുനെൽവേലി ജില്ല, തൂത്തുക്കുടിയാണ് നമ്മുടെ ജില്ല. ഇവിടെ എല്ലാം ഭയങ്കര മഴ. 2-3 ദിവസം കൊണ്ട് മഴ തകർത്ത് പെയ്തു. എല്ലായിടത്തും വെള്ളം, ചുറ്റി വെള്ളം കിടക്കുക. നമുക്കൊന്നും വലിയ കുഴപ്പമില്ല. നമ്മുടെ സ്ഥലം എന്ന് വെച്ചാൽ ശകലം ഉയരമായ പ്രദേശം, അതുകൊണ്ട് വലിയ ഇതായിട്ട് അഫക്റ്റ് ചെയ്തിട്ടില്ല. കുഴപ്പമില്ലാതെ നമ്മൾ സുരക്ഷിതമായിട്ടിരിക്കുക. പക്ഷേ നെൽവേലിയെല്ലാം ഭയങ്കര വെള്ളത്തിൽ കിടക്കുക. ഓരോരുത്തർ വീടൊക്കെ ഇടിഞ്ഞു വീഴുന്ന കാണുമ്പോൾ ദൈവമേ സഹിക്കുന്നില്ല. രാവിലെ മഴയും പിടിക്കാൻ പറഞ്ഞ് ശരി ചപ്പാത്തി ഒരു കൂട്ടമാക്കുമെങ്കിൽ റെഡിയെന്നും പറഞ്ഞ് ചപ്പാത്തി റെഡിയാക്കും. രാവിലെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് വീട്ടിൽ അടുക്കളയിലൊരു സാമ്പ്രാണി, കമ്പ്യൂട്ടർ സാമ്പ്രാണി ഒന്ന് കത്തിച്ച് വയ്ക്കുവാണെങ്കിൽ നല്ല സ്മെല്ല്. ഈ ഒരു ചന്തി കത്തിച്ച് വെച്ചാലും നല്ല ഈ ഒരുമാതിരി നനഞ്ഞ ഒരു അന്തരീക്ഷമല്ലേ. അതുകൊണ്ട് ഇതൊരു നല്ല നമുക്കൊരു പോസിറ്റീവ് വൈബ്രേഷൻ കൊടുക്കും. പിന്നെ രാവിലെ ഇഡ്ഡലിക്കായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇഡ്ഡലിക്ക് അരയ്ക്കാനായിട്ട്. പക്ഷേ കറണ്ട് പോയി. ആകെ ഇരുട്ടിൽ കിടക്കുന്ന 10 മണിക്ക് പോയ കറണ്ട് വരാൻ 1 മണിയായി. കൊച്ചുമകൾ നാളെ എല്ലാം അവധിയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചേട്ടായിക്ക് അവരുടെ ഓഫീസും അവധിയാണ്. അല്ല, വെള്ളത്തിൽ എവിടെ പോയി ജോലി ചെയ്യാനാണ്? അങ്ങനെ എല്ലാം വീട്ടിൽ അടഞ്ഞു കിടക്കുക. ഈ ഒരു ഹാളിൽ ഈ വീട്ടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാമെന്നല്ലാതെ എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. സ്നാക്സ് വാങ്ങിക്കാനായിട്ട് ഞാൻ കടയിൽ വരെ പോകണമെന്നും പറഞ്ഞ് വെളിയിലോട്ട് വന്നു. ഞങ്ങൾക്ക് ചെമ്മൺ റോഡാണ്, ടാറിട്ട റോഡല്ല. അത് കുഞ്ഞനൊരു മഴ പെയ്താലേ നടക്കാനുള്ളൊന്നും പറ്റത്തില്ല. മൊത്തവും വെള്ളമാണ്. റോഡിൽ നടക്കുന്ന വഴിയില്ല വെള്ളം. ചിലപ്പോൾ ഇതിലേ കൂടെ പാമ്പ് സർവീസും കാണും. അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. കൊച്ചുങ്ങളെയൊന്നും വിടത്തില്ല ഈ സമയത്തിന്. അവൻ പോലും സൈക്കിളിൽ പോകത്തില്ല. നമ്മൾ തന്നെ നടന്നു പോയി ഈ വെള്ളം താണ്ടി വേണം പോവാൻ. റോഡ് ക്രോസായാൽ വെള്ളം പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഓട വഴിയെല്ലാം നല്ല രീതിയിൽ വെള്ളം പോകുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഷെയർ, കമൻറ്റ്, ലൈക്ക് ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഇത് തിരുനെൽവേലിയിലുള്ള ഒരു വീഡിയോയാണ്. ഇത് ഒരാളെടുത്തിട്ട് തന്നതാണ്. പോകേണ്ട വെള്ളം കണ്ട കടയുടെ മേൽവശം മുക്കാൽ ഭാഗമായി താഴത്തെ നില ഇതുപോലെ വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. വെള്ളപ്പൊക്കം ഭയങ്കരമായി. ഇപ്രാവശ്യം 1992 ഇതുപോലൊരു മഴ പെയ്തേക്കുന്നത്. പിന്നെ 2015 മദ്രാസിൽ ഇതുപോലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് നമ്മുടെ ഈ തെൻ ഭാഗമെല്ലാം രക്ഷപ്പെട്ട്. ഉച്ചയ്ക്ക് പരിപ്പ് രസം വച്ച് എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഞാനാണ് കഴിച്ചത്. ഇത് വെണ്ടയ്ക്ക, കത്തിരിക്ക, വെഴുക്കുവരട്ടിയും വെച്ച്. ഇത് അകലക്ക എന്ന് പറയുന്നത് ഈ പാവയ്ക്കയുടെ ഒരു കുഞ്ഞനിയനായിട്ടൊക്കെ വരും. നല്ല കയ്പുള്ളൊരു സാധനം. ഇതും തോരൻ വെച്ച്, പപ്പടം പൊരിച്ച് എന്നും ചൂടായിട്ട്. ഉച്ചക്കലത്തെ പൂജ സ്നാക്സും വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കലത്തെ പൂജ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞ്. മഴയായതുകൊണ്ട് ജോലി ചെയ്യാനൊക്കെ അങ്ങ് വല്ല മടി. പിന്നെ ചൂടായിട്ട് കഴിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു എനർജി. ശരി, വൈകുന്നേരം ഒരു ശകലം മഴയൊക്കെ തോന്നുന്ന നേരം മേലെ അങ്ങനെ ഉണ്ടെന്ന് നോക്കാനായിട്ട് മേലെ കയറി വന്നതാണ്. പിന്നെയും കയറി വന്ന്. രാവിലെ ഒന്ന് കയറി വന്നായിരുന്നു. മഴ ഒന്ന് ചനചനാന്ന് നിൽപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. വെള്ളമൊക്കെ അതുപോലെ തന്നെ നിൽക്കുക. മഴ നിന്നാലേ വെള്ളം പറ്റത്തുള്ളൂ. വെള്ളം എങ്ങോട്ടും പോകാൻ പറ്റാതെ ഒന്ന് ലോക്കായി കിടക്കുക. അതുകൊണ്ട് ഒരു പണി നടക്കത്തില്ല. തണുപ്പും മഴയും പിടിച്ച് അമ്മക്ക് പനിയോ ജലദോഷം വരാതിരിക്കുമെന്നെങ്കിൽ ഭാഗ്യം. മോക്ക് ഒരു ശകലം ചൂടൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. മരുന്നൊക്കെ കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം പരീക്ഷ അടക്കുമല്ലേ, ക്രിസ്മസ് പരീക്ഷ അടക്കുക. സ്കൂൾ വരെ അവധി. ഇനി അങ്ങനെ ആവുമെന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനെ ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് മാന ഇരുണ്ട് കിടക്കുക. എപ്പോൾ വേണേലും പൊട്ടിത്തെറിക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇനി പോയി ചായ ഇടണം. ചായയൊക്കെ ഇട്ട് കുടിച്ച് രാത്രി വേണം അത് ദോശയ്ക്കുള്ളത് അരച്ച് വയ്ക്കുക, ഇഡ്ഡലിക്ക് അരച്ച് വയ്ക്കുകയാണെങ്കിൽ നാളത്തേക്ക് രാവിലെ ഇഡ്ഡലിയാക്കാം. എല്ലാം അങ്ങ് ഒരുമാതിരി മൂടി കിട്ടി. ചെവിയൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ അങ്ങനെയല്ലേ. പിന്നെ ഇത് തിരുച്ചെന്തൂർ അമ്പലം. ദൈവമേ, മുരുകൻ വെള്ളത്തിനകത്ത്. കടലേത് വെള്ളം ഏത് അമ്പലം ഏതെന്നറിയാൻ വയ്യാതെ വെള്ളം കയറി കിടക്കുക. ഓരോരുത്തർ ദൈവമേ കണ്ടാൽ നമുക്ക് സഹിക്കത്തില്ല.
വീട്ടിലെല്ലാം വെള്ളം കയറി. വീട്ടിൽ താഴെ താമസിക്കുന്നവർക്കെല്ലാം ഭയങ്കര കുഞ്ഞു കുഞ്ഞു വീടൊക്കെ ഉള്ളവർ ഒരു വീടല്ലേ, അത് മൊത്തം വെള്ളം കയറി. നമ്മൾ തറയിൽ വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം നശിച്ചു പോയി. ഇനി അവർ ഇതെല്ലാം ഒന്ന് കരകയറി വരുന്നത്, ഇതെല്ലാം സമ്പാദിക്കുന്നതേമേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാത്രി അരച്ച് വയ്ക്കാമെന്നും പറഞ്ഞ് ഇഡ്ഡലിക്ക് അരച്ച് റെഡിയാക്കി വയ്ക്കുവാണെങ്കിൽ രാവിലെ ഇഡ്ഡലി ഓക്കെ. ഇഡ്ഡലി സാമ്പാറും വയ്ക്കുവാണെങ്കിൽ ചൂടായിട്ട് കഴിക്കാം. ഈ ഒരു വീഡിയോയിൽ ഒരു മഴയും വെള്ളവും നമ്മുടെ 3 നേരത്തെ ആഹാരം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതിൽ വേറെ വർക്കൊന്നും വീട്ടിലൊന്നും നടക്കുന്നില്ല. വീടൊന്ന് തൂക്കുക, പറക്കി പാത്രം കഴിക്കുക, ഇച്ചിരി നേരം കയറി കിടന്നുറങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ് നടക്കുന്നത്. അപ്പോൾ രാത്രിയിലത്തേക്ക് ഇന്ന് മാവില്ലല്ലോ, നാളത്തേക്കല്ലോ ഒക്കത്തുള്ളൂ. അപ്പം രാത്രിയിലത്തേക്ക് ഗോതമ്പ് ദോശയാക്കാമെന്നും പറഞ്ഞ് റെഡിയാക്കി വെച്ചേക്കും. ഒരു സാമ്പാറും വയ്ക്കണം രാത്രിയിലത്തേക്ക് മാത്രം എന്നാണ് നമ്മൾ കണക്കൂട്ടി വെച്ചേക്കുന്നത്. നോക്കാം. അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഗോതമ്പ് ദോശയും സാമ്പാർ മഴവെള്ളം കണക്ക് ഓടുന്നുണ്ട്. ശകലം വെള്ളം കൂടിപ്പോയി, തേങ്ങ അരച്ച് ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് ശകലം വെള്ളം കൂടിപ്പോയി. ശരി, എന്തോരം കുഴപ്പമില്ല. മഴയ്ക്ക് നല്ല ചൂടായിട്ട് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. തമിഴ്നാട് മഴയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മഴവെള്ളത്തിനകത്ത് കിടന്ന് വിഷമിക്കുക. ഓക്കെ, എല്ലാവരും തമിഴ്നാടിന് വേണ്ടി